Rannikaran Machaan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഗ്രിൽഡ് ചിക്കനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡിലെല്ലാം നമുക്ക് വരഞ്ഞു കൊടുക്കാം. മസാല പിടിപ്പിക്കാനായി വരഞ്ഞു കൊടുക്കാം. സൈഡ് മുഴുവൻ വരഞ്ഞു കൊടുക്കാം. തിരിച്ചും മറിച്ചു വിട്ട് ഫുള്ള് വരയുക മസാല തേക്കാനായിട്ട്. നമുക്കിനി ഇതിന് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. മുളക് പൊടി എടുത്തു വച്ചിട്ടുണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ കറിവേപ്പില. ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി ഈ പൊടികളെല്ലാം നമ്മളൊരു ഉരുളിയിലോട്ട് ഇട്ടു. അതിന് ശേഷം കുറച്ച് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം ആ മസാലയിലൂടെ മണ്ടയ്ക്കോട്ട്. ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. നല്ല കട്ട തൈര് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുക ഈ മസാലയിലോട്ട്. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തു വച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസ് ഒരു കളർ കിട്ടാൻ വേണ്ടി ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇത് ഇഷ്ടാനുസരണമുള്ള ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ആ കരിയാപ്പല അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ചേർക്കുക. മുഴുവൻ ഇളക്കി മിക്സ് ചെയ്യുക. നന്നായി ചേർത്ത് പിടിപ്പിക്കുക. നന്നായി ഇളക്കി പിടിപ്പിച്ച് ആ ഉരുളിയെ മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഡിസൈൻ പോലെ ഞാൻ കൊടുത്തേക്കുന്നതേ ഉള്ളൂ, കാണാനൊരു ഭംഗിക്ക് വേണ്ടി. ഇനി നമ്മൾ വരഞ്ഞു വച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇടാം. ഇട്ടിട്ട് മുഴുവൻ എല്ലാ സൈഡും നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ആ വരഞ്ഞു വച്ചേക്കുന്ന എല്ലായിടത്തും കറക്റ്റായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. 2 സൈഡും തിരിച്ചും മറിച്ചും ഫുള്ള് മസാല അകത്തും എല്ലാം ചേർത്ത് മസാല തേച്ച് പിടിപ്പിക്കണം. ഫുള്ള് മസാല ചേർക്കുക. അതിനകത്തും എല്ലാം മസാല ചേർത്ത് പിടിപ്പിക്കണം. കാരണം അകം എല്ലാം നന്നായിട്ട് മസാല ചേർത്ത് പിടിപ്പിച്ചാൽ നല്ല ഇതായി കിട്ടും. അകം എല്ലാം നല്ല നമുക്ക് വെന്ത് കഴിയുമ്പോൾ മസാലയും കൂടെ നന്നായി ചേർത്ത് പിടിപ്പിക്കുക. അപ്പം മൊത്തം മസാല ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു 3 മണിക്കൂറോളം ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കുക. മസാല എല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഓവന് വെക്കുന്ന പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുക. ബാക്കി കുറച്ച് കരിയാപ്പല ഇരുന്നത് അതിൻ്റെ മണ്ടയ്ക്ക് വിതറിയിട്ടുണ്ട്. അതുപോലെ പുതിനയുടെ ഇല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതും അതിൻ്റെ കൂടെ വിതറിയിട്ടുണ്ട് മണ്ടയ്ക്ക്. ഇനി നമുക്ക് ഇത് ഓവനിലോട്ട് വെക്കാം. ഓവന് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സൈഡ് 35 മിനിറ്റ് ഫ്രൈ ആകണം. നമ്മളൊരല്പം പോലും എണ്ണ തേച്ചിട്ടില്ല ചിക്കനകത്ത്. ആ പാത്രത്തെ മാത്രം ഒരല്പം എണ്ണ തേച്ചായിരുന്നു അടി പിടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ചിക്കനകത്ത് എണ്ണ ഇറങ്ങിക്കോളൂ. 35 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുക ഫ്രൈ ആയിട്ടുണ്ടോ എന്ന്. അത് കഴിഞ്ഞിട്ട് മറു സൈഡും തിരിച്ചും അതുപോലെ 35 മിനിറ്റ് ചെയ്യുക. മൊത്തം അങ്ങനെ
1 മണിക്കൂർ 10 മിനിറ്റ്. അതുകൊണ്ട് നമുക്ക് സാധനം റെഡിയായി കിട്ടും. ഇനി വെന്തില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കാവുന്നതാണ്. ഇനി 35 മിനിറ്റ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ചിക്കൻ വെന്തിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ ആക്കാവുന്നതാണ്. എൻ്റെ ചിക്കൻ 35 മിനിറ്റ് കൊണ്ട് നന്നായി വെന്തതുകൊണ്ട് ഞാനതെടുത്തു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.